നമസ്കാരം. ന്യൂസ് അറ്റ് വണ്ണിലേക്ക് സ്വാഗതം. ഇന്ധനക്ഷാമം പരിഹരിക്കാൻ പ്രധാനമന്ത്രിയുടെ പുതിയ നിർദ്ദേശം. റോബർട്ട് വദ്രയെ വിടാതെ അരവിന്ദ് കെജ്രിവാൾ. വിശദമായ വാർത്തകളിലേക്ക് എത്താം. ആദ്യം പ്രധാന വാർത്തകൾ. പാചകവാതക നിയന്ത്രണത്തിന് പിന്നാലെ പ്രധാനമന്ത്രിയുടെ പുതിയ പദ്ധതി. ഗ്രാമങ്ങളിൽ വിറകിനായി മരം നടും. To reduce the burden on women, fuel wood plantation within a kilometer of all inhabitation should be set up. എൻഡോസൾഫാൻ പ്രശ്നം പഠിക്കാൻ പുതിയ സമിതി. 6 ആഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് സുപ്രീം കോടതി. റോബർട്ട് വദ്രയെ വിടാതെ കെജ്രിവാൾ. കൂടുതൽ തെളിവുകളുമായി വൈകിട്ട് വാർത്താ സമ്മേളനം. വിവരാവകാശ കമ്മീഷൻ അംഗം നടരാജനെ നീക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഗവർണറെ സമീപിക്കുമെന്ന് വിവരാവകാശ പ്രവർത്തകർ. ഭൂമിദാന കേസിൽ നിന്ന് VSനെ ഒഴിവാക്കണമെന്ന് നടരാജൻ ആവശ്യപ്പെടുന്നതിന്റെ ശബ്ദരേഖ പുറത്ത്. നമുക്ക് ഡാമേജ്, അതായത് പേഴ്സണലായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഡാമേജ് വരുന്നൊന്നും ചെയ്യണ്ട. നമുക്ക് ഒരു ഡാമേജ് വരാത്ത രീതിയിൽ പുള്ളിയെ ഈ ഫസ്റ്റ് കൗണ്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കുക. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു. പ്രതിസന്ധി ഡോക്ടർ കുൽദീപിനെ പുറത്താക്കിയതോടെ ഭരണസമിതിക്കെതിരെ കേസെടുക്കണമെന്ന് കെ സുധാകരൻ. അടുത്ത 5 വർഷത്തിനുള്ളിൽ എല്ലാ വീടുകളിലും വൈദ്യുതി എത്തിക്കുമെന്നും മൻമോഹൻ സിംഗ് ദില്ലിയിൽ പറഞ്ഞു. To reduce the burden on women, fuel wood plantation within a kilometer of all inhabitation should be set up. Over 1 million households meet their cooking energy needs from biomass plants. Programs that give incentive for use of renewable energy therefore have to be expanded. സർക്കാർ നയങ്ങളിലെ പാളിച്ചകൾ പരിശോധിക്കാൻ CAGക്ക് അവകാശമുണ്ടെന്ന് ധനമന്ത്രി പി ചിദംബരം വ്യക്തമാക്കി. CAGയും സർക്കാരും പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ദില്ലിയിൽ പറഞ്ഞു. അക്കൗണ്ടന്റ് ജനറൽമാരുടെ യോഗത്തിലാണ് ധനമന്ത്രി നിലപാട് വ്യക്തമാക്കിയത്. ജനാധിപത്യത്തിൽ സർക്കാരിനൊപ്പം CAGക്കും നിർണായക പങ്കാണ് വഹിക്കാനുള്ളത്. ചെലവുകൾ, ഫണ്ട് ദുരുപയോഗം എന്നിവ പരിശോധിക്കുവാൻ CAGക്ക് അവകാശമുണ്ട്. പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കേണ്ട ഇരു സ്ഥാപനങ്ങളും ശത്രുക്കളാണെന്ന രീതിയിലാണ് പ്രചരണം വരുന്നത്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ റിപ്പോർട്ടുകളാണ് CAGയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്നും ധനമന്ത്രി പറഞ്ഞു. The auditor should ask the question if there has been any laxity in tax administration. The auditor should ask the question if any authority has waived or written off tax dues without proper justification. CAG വെറും കണക്കപ്പിള്ളയല്ലെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതേ തുടർന്നാണ് CAGയെ രൂക്ഷമായി വിമർശിച്ചിരുന്ന സർക്കാർ നിലപാടിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. ഭൂമിദാന കേസിൽ നിന്ന് VS അച്യുതാനന്ദനെ ഒഴിവാക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മേൽ വിവരാവകാശ കമ്മീഷണർ സമ്മർദ്ദം ചെലുത്തിയതായി ആരോപണം. വിവരാവകാശ കമ്മീഷൻ അംഗം കെ നടരാജൻ ഫോൺ വിളിച്ചതിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തി കോഴിക്കോട് വിജിലൻസ് SP വിജിലൻസ് ഡയറക്ടർക്ക് പരാതി നൽകി. ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ വിജിലൻസ് ഡയറക്ടർ BSNLനോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ മാസം 19 വിജിലൻസ് DYSP VG കുഞ്ഞനെ വിവരാവകാശ കമ്മീഷണർ കെ നടരാജൻ ഫോണിൽ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകളാണ് പുറത്തുവന്നത്. മാർച്ച് 31 ശേഷം നിരന്തരമായി മുൻ DIG കൂടിയായ നടരാജൻ ഫോണിൽ വിളിച്ച് VS അച്യുതാനന്ദനെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി കുഞ്ഞൻ വിജിലൻസ് ഡയറക്ടർ നൽകിയ പരാതിയിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ വിവേചനാധികാരം ഉപയോഗിച്ച് അച്യുതാനന്ദനെ പ്രതിസ്ഥാനത്ത് നിന്നും ഒഴിവാക്കണമെന്നാണ് നടരാജൻ ആവശ്യപ്പെട്ടത്. നമുക്ക് ഡാമേജ്, അതായത് പേഴ്സണലായിട്ട് ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്ക് ഡാമേജ് വരുന്നൊന്നും ചെയ്യണ്ട. നമുക്ക് ഒരു ഡാമേജ് വരാത്ത രീതിയിൽ പുള്ളിയെ ഈ ഫസ്റ്റ് കൗണ്ടിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്കുക. നോക്കിയിട്ട് അത് അത് എന്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് വേറെ മനസ്സിൽ ചെയ്യണമെന്നല്ല. നമുക്കത് ഈ VG ഒന്നും വന്നാലൊന്നും പറയില്ല, നിങ്ങൾക്ക് ഇതൊന്നും പിടികിട്ടത്തില്ല കിട്ടത്തില്ല. അതുകൊണ്ട് ആ രീതിയിലൊന്ന് അത് നമ്മുടെ സെക്കൻഡിൽ കിടന്നോട്ടെ. ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതൊന്ന് പേഴ്സണലായിട്ട് ഒന്നുകൂടെ നോക്കുക.
എന്റെ അടുത്ത് ഇതിനെ പറ്റിയൊന്നും ആരും വേറെ ആരും സംസാരിച്ചിട്ട് പറയുന്നതല്ല, മനസ്സിലായില്ലേ? പക്ഷെ അതല്ല വിഷയം. നമുക്കുള്ള പിന്നെ ഒരു പേഴ്സണൽ ഇതുകൊണ്ട് ഞാൻ ബന്ധപ്പെട്ടുന്നത് നമുക്കൊരു കാര്യം ഇതിൽ ഇത് പിന്നെ ഇങ്ങനെ എങ്ങനെയോ പറ്റി പോയതാണ്. ഹാബിച്വൽ ഈ കറക്ഷൻ നടത്തുന്ന കുറെ ആളുകളുണ്ട്. ഹാബിച്വൽ കറക്ഷൻ നമ്മൾ എന്ത് പറഞ്ഞാലും വിവേകാനന്ദ ആന്റണി ഒന്നും കറക്ഷൻ നടത്തൂല. അവർക്ക് ആന്റണിക്ക് പഞ്ചാര കേസിൽ കുരുങ്ങിയതുപോലെ ആ ഒരു ഗ്രൗണ്ടിൽ നമ്മൾ തുടങ്ങും. നോക്കാം. നടരാജനെതിരെ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോഴിക്കോട് വിജിലൻസ് സെൽ എസ് പി ഹബീബ് റഹ്മാൻ വിജിലൻസ് ഡയറക്ടർ വേണുഗോപാൽക്ക് നേർക്ക് റിപ്പോർട്ട് നൽകി. ഫോൺ വിളിയുടെ വിശദാംശങ്ങൾ ബി എസ് എൻ എൽ നിന്നും ശേഖരിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്തുമെന്ന് വിജിലൻസ് ഡയറക്ടർ വേണുഗോപാൽക്ക് നേർ പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ് തിരുവനന്തപുരം. കെ നടരാജനെ വിവരാവകാശ കമ്മീഷണർ സ്ഥാനത്തു നിന്ന് നീക്കണമെന്ന് വിവരാവകാശ പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹ്യൂമൻ റൈറ്റ്സ് ഡിഫൻസ് ഫോറം ഗവർണർക്ക് പരാതി നൽകും. കെ നടരാജനെ വിവരാവകാശ കമ്മീഷണറായി നിയമിച്ചപ്പോൾ തന്നെ വിവരാവകാശ പ്രവർത്തകർ എതിർപ്പുയർത്തിയിരുന്നു. സഹകരണ വകുപ്പിൽ വിജിലൻസ് മേധാവിയായിരുന്ന നടരാജൻ വിജിലൻസ് അന്വേഷണം നേരിടുന്ന ആളാണെന്നായിരുന്നു ആരോപണം. ഇത്തരക്കാരെ വിവരാവകാശ കമ്മീഷണർ സ്ഥാനത്ത് നിയമിച്ചാൽ കമ്മീഷന്റെ സുതാര്യത ഇല്ലാതാകുമെന്നായിരുന്നു പരാതി. എന്നാൽ ഇത് ഗൗനിക്കാതെയാണ് കെ നടരാജന്റെ നിയമനം നടന്നത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനും പ്രതിപക്ഷ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയും ഏകകണ്ഠേനയാണ് നിയമനത്തിന് അംഗീകാരം നൽകിയത്. ഇത്തരത്തിലുള്ള കളങ്കിതമായ പശ്ചാത്തലമുള്ള ആളുകളെ അന്ന് തന്നെ അതിനെ സംബന്ധിച്ച് വിജിലൻസ് എൻക്വയറിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ആളെ വിവരാവകാശ കമ്മീഷനിൽ നിയമിക്കരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദനും അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഇന്നത്തെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിക്കും നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ നിയമിച്ചതുകൊണ്ട് തന്നെയാണ് അതിന് പ്രത്യുപകാരം എന്ന നിലയ്ക്ക് അദ്ദേഹം ഇപ്പോ ഇത്തരത്തിലുള്ളൊരു വിവാദത്തിൽ പെട്ടതും. സെക്ഷൻ 17(1)അനുസരിച്ച് ആരോപണം അന്വേഷിക്കാൻ സുപ്രീംകോടതിയോട് ഗവർണർക്ക് ആവശ്യപ്പെടാം. സുപ്രീംകോടതി റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തീരുമാനമെടുക്കാം. സെക്ഷൻ 17(2) പ്രകാരം അന്വേഷണ വിധേയമായി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും ആവാം. ഏഷ്യാനെറ്റ് ന്യൂസ് കൊച്ചി. പരിയാരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ കുൽദീപിനെ പുറത്താക്കിയതിനെ തുടർന്ന് ഇന്ന് നടത്തേണ്ട 3 ഹൃദയ ശസ്ത്രക്രിയകൾ മുടങ്ങി. ശസ്ത്രക്രിയക്കിടെ ഡോക്ടറെ പിരിച്ചുവിട്ട ഭരണസമിതിയുടെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഭരണസമിതിക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ എം പി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഭാഗമായ ഹൃദയാലയത്തിൽ മാസം തോറും ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടക്കുന്നതെന്നും ഉപകരണങ്ങളെല്ലാം പഴകിയതാണെന്നുമുള്ള ആരോപണം ഉയർത്തിയതിനായിരുന്നു സീനിയർ സർജൻ ഡോക്ടർ കുൽദീപിനെ ഇന്നലെ രാത്രി ശസ്ത്രക്രിയക്കിടയിൽ ഭരണസമിതി പിരിച്ചുവിട്ടത്. ഭരണസമിതിയുടെ ഈ നടപടിക്കെതിരെയാണ് വ്യാപകമായ വിമർശനം ഉയർന്നത്. ഭരണസമിതി നടപടി അങ്ങേയറ്റം മനുഷ്യത്വരഹിതമാണെന്നും രോഗികളുടെ ജീവൻ വെച്ചുള്ള ഈ പകപോക്കലിനെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് കെ സുധാകരൻ രംഗത്ത് വന്നു. ക്രിമിനൽ കുറ്റമെടുക്കണം, കൊലപാതക ശ്രമത്തിന് ക്രിമിനൽ കുറ്റമെടുക്കണം. ഇന്നിപ്പോ ഇന്ന് 2 പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ് ഈ ഡോക്ടർ. ആ വളരെ സീരിയസ് ആണ് ആ പേഷ്യൻസ്. അദ്ദേഹം ഓപ്പറേഷൻ ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ ആ പേഷ്യൻസിന് എന്തും സംഭവിക്കാം. ഞാൻ മനുഷ്യാവകാശ കമ്മീഷനെ പരാതി കൊടുക്കും. ഞാൻ അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും പിന്നെ ആരോഗ്യമന്ത്രിക്കും ഞാൻ ഇതിന്റെ പരാതി ഇന്ന് രാവിലെ ഞാൻ 11 മണി. പിരിച്ചുവിട്ട നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ ഡോക്ടർ കുൽദീപ് ഇന്ന് ഹർജി നൽകുന്നുണ്ട്. മാനേജ്മെന്റ് മാനുഷികത്വമില്ലാത്ത ഒരു തീരുമാനമാണ് എത്തിയിരിക്കുന്നത്. ഇതിന് മെഡിക്കൽ കൗൺസിലിനോ പ്രതികരിക്കാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിന്റെ നിയമങ്ങൾ എടുക്കുന്നത് ക്രിമിനൽ കോടതിയാണ്. രോഗികളുടെ ശസ്ത്രക്രിയ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നതിനെതിരെ ബന്ധുക്കളും ആശുപത്രി അധികൃതർക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നു. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭരണസമിതിയും ശ്രമം തുടങ്ങി. കാർഡിയോളജി വിഭാഗത്തിലേക്ക് പുതിയ ഡോക്ടറെ കൊണ്ടുവരാനാണ് ഇവരുടെ ശ്രമം. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ജെ സാജനൊപ്പം എൻ കെ ഷിജു, ഏഷ്യാനെറ്റ് ന്യൂസ്. റോബർട്ട് വദ്രയ്ക്കെതിരെ കൂടുതൽ തെളിവുകൾ ഇന്ന് പുറത്തുവിടുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞു. വൈകിട്ട് 5 മണിക്കാണ് കെജ്രിവാളിന്റെ വാർത്താ സമ്മേളനം. ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന സംഘടന ഉന്നയിച്ച ആരോപണങ്ങൾക്ക് DLFഉം റോബർട്ട് വദ്രയും നൽകിയ മറുപടി നുണകളും അർത്ഥസത്യങ്ങളും ആയിരുന്നുവെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. 50 ലക്ഷം രൂപ മാത്രം ആസ്തി ഉണ്ടായിരുന്ന വദ്രയുടെ കമ്പനി DLFഉമായി ചേർന്ന് എങ്ങനെയാണ് 300 കോടി രൂപയുടെ സ്വത്തുക്കൾ വാങ്ങിയെന്നതാണ് കെജ്രിവാൾ ചോദിച്ചത്. DLF എന്തിനാണ് പലിശരഹിത വായ്പ നൽകിയത് എന്നതിനും വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. വദ്രയുമായുള്ള ഇടപാടുകൾ സുതാര്യമായിരുന്നുവെന്നാണ് DLF വിശദീകരിച്ചത്. എന്നാൽ ഹരിയാന സർക്കാർ എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് DLFന് വഴിവിട്ട് നൽകിയത് എന്ന് വെളിപ്പെടേണ്ടതുണ്ട് എന്ന് കെജ്രിവാൾ പറഞ്ഞു. മാത്രമല്ല DLFന്റെ വിശദീകരണത്തിലെ നുണകളും പുറത്തുവരണം. ഇത് ഇന്ന് വൈകിട്ട് 5 മണിക്ക് വെളിപ്പെടുത്തുമെന്നും കെജ്രിവാൾ അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. എൻഡോസൾഫാൻ നിരോധന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ വ്യക്തമായ നിലപാട് സ്വീകരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് സുപ്രീംകോടതി ചോദിച്ചു. എൻഡോസൾഫാൻ ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറൽ അധ്യക്ഷനായ പുതിയ സമിതിയെ സുപ്രീംകോടതി നിയോഗിച്ചു. എൻഡോസൾഫാൻ നിരോധനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചത്. പിന്നീട് നിലപാട് മാറ്റി എൻഡോസൾഫാന് സമ്പൂർണ്ണ നിരോധനം പാടില്ലെന്ന് സത്യവാങ്മൂലം നൽകി.
എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ വ്യക്തമായ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്തതെന്ന് കോടതി ചോദിച്ചു. നിരോധനം തുടരണോ നീക്കണോ എന്ന കാര്യത്തിൽ ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ വെച്ച് വിധി പുറപ്പെടുവിക്കാൻ കഴിയില്ലെന്ന് ജസ്റ്റിസ് സ്വതന്ത്രകുമാർ അധ്യക്ഷനായ സുപ്രീംകോടതി ബെഞ്ച് വ്യക്തമാക്കി. എൻഡോസൾഫാൻ ഉയർത്തുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വീണ്ടും പഠനം നടത്താനായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ അഞ്ചംഗ സമിതിയെ സുപ്രീംകോടതി നിയോഗിച്ചു. കേന്ദ്ര കൃഷി മന്ത്രാലയത്തിലെയും ICMR-ലെയും ശാസ്ത്രജ്ഞന്മാരും മലിനീകരണ വിഭാഗത്തിലെ വിദഗ്ധന്മാരും ഉൾപ്പെടുന്ന സമിതിയാണ് രൂപീകരിച്ചത്. എൻഡോസൾഫാൻ ഉയർത്തുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, നിലവിൽ എൻഡോസൾഫാന്റെ എത്ര ശേഖരം രാജ്യത്തുണ്ട്, അത് നശിപ്പിക്കുന്നത് എങ്ങനെ, അതിനുള്ള ചിലവ്, നിരോധനം ഏർപ്പെടുത്തണോ വേണ്ടയോ എന്നീ കാര്യങ്ങളാണ് വിശദമായി പഠിക്കേണ്ടത്. 6 ആഴ്ചയ്ക്കകം സമിതി റിപ്പോർട്ട് നൽകണം. 6 ആഴ്ചയിൽ ഒരു ദിവസം പോലും അധികം അനുവദിക്കാൻ കഴിയില്ലെന്നും കോടതി വ്യക്തമാക്കി. നവംബർ 20 കേസ് വീണ്ടും പരിഗണിക്കും. PR സുനിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. ഡിസ്ചാർജ് വർധന സംബന്ധിച്ച് സ്വകാര്യ ബസ്സുടമകളുമായി മന്ത്രിതല ഉപസമിതി ഇന്ന് ചർച്ച നടത്തും. വൈകിട്ട് 3 തിരുവനന്തപുരത്താണ് യോഗം. മിനിമം ചാർജ് 6 രൂപയാക്കണമെന്ന ശുപാർശയാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ സർക്കാരിന് സമർപ്പിച്ചത്. ബസ് ചാർജ് കൂട്ടുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം നാളത്തെ മന്ത്രിസഭാ യോഗത്തിലേ ഉണ്ടാകും. മാലിന്യങ്ങളുടെ തലസ്ഥാനത്ത് നിരോധനാജ്ഞയ്ക്ക് പുല്ലുവില. നിയമം ലംഘിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരും. പകർച്ചപ്പനി പ്രതിരോധത്തിനും മാലിന്യ നിർമ്മാർജ്ജനത്തിനുമായി തിരുവനന്തപുരം നഗരത്തിൽ ജില്ലാ കളക്ടർ പ്രഖ്യാപിച്ച നിരോധനാജ്ഞയ്ക്ക് പുല്ലുവിലയാണ്. മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ പറയുമ്പോഴും വഴിയരികിൽ മാലിന്യം കുമിഞ്ഞുകൂടുന്നു. മാലിന്യം വലിച്ചെറിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കും, പിഴ ചുമത്തും എന്നൊക്കെയായിരുന്നു പ്രഖ്യാപനങ്ങൾ. പക്ഷേ എന്താണ് നടക്കുന്നത്? സെക്രട്ടേറിയറ്റിന് സമീപം ഉപ്പളം റോഡിൽ വെറും 5 മാത്രമാണ് ഞങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നത്. ദേശീയപാതയിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. രാത്രി ചിത്രീകരണം കഴിഞ്ഞ് മടങ്ങവെ ക്യാമറമാന്റെ വക തമാശ. കലക്ടർ രൂപീകരിച്ച സ്ക്വാഡുകളെ കണ്ടെത്താൻ നഗരത്തിൽ മൊത്തമൊന്ന് തപ്പിനോക്കിയാലോ. തിരുവനന്തപുരം നഗരത്തിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോഴാണ് പൊതുസ്ഥലത്തെ മാലിന്യ നിക്ഷേപം തടയാൻ സർക്കാർ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. എന്നാൽ നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ എങ്ങനെയാണ് മാലിന്യങ്ങൾ സംസ്കരിക്കുന്നത്? ഇതാണ് പബ്ലിക് ഓഫീസിലെ അത്യാധുനിക മാലിന്യ സംസ്കരണം. ജില്ലാ കലക്ടറുടെ ഉത്തരവ് നടപ്പാക്കേണ്ട ജീവനക്കാർ പോലും ഇങ്ങനെയാകുമ്പോൾ പാവം ജനത്തെ എങ്ങനെ കുറ്റപ്പെടുത്തും? മാലിന്യങ്ങൾ റോഡിലേക്ക് എറിയേണ്ടി വരുന്നതിന് മറ്റൊരു വശം കൂടിയുണ്ട്. പൈപ്പ് കമ്പോസ്റ്റ് എല്ലായിടത്തുമില്ല, ഫലപ്രദമായ മറ്റു മാർഗങ്ങളില്ല, വീട്ടിലെത്തി ആരും മാലിന്യം എടുക്കുന്നുമില്ല. പിന്നെ എന്തു ചെയ്യാം? 10 നഗരവാസികളുടെ ഈ ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല. CP അജിതയ്ക്കൊപ്പം KG കമലേഷ്, ഏഷ്യാനെറ്റ് ന്യൂസ്. കുടുംബശ്രീ സമരം ഒത്തുതീർപ്പാക്കാനുള്ള 2-ഘട്ട ചർച്ച തുടങ്ങി. ജനശ്രീക്ക് ഫണ്ട് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടോ എന്ന് അന്വേഷിക്കാമെന്ന ധാരണയിൽ സമരം ഒത്തുതീർപ്പാകാനാണ് സാധ്യതയെന്ന് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ജനശ്രീക്ക് നൽകിയ ഫണ്ട് തിരിച്ചുപിടിക്കണമെന്ന ആവശ്യമാണ് സമരസമിതി നേതാക്കൾ പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. കുടുംബശ്രീ സംരക്ഷണ സമിതിയുടെ 9 7 അനുകൂലമായ നിലപാട് സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാണ്. തൊഴിലുറപ്പ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല കുടുംബശ്രീയിൽ നിന്ന് ജനശ്രീക്ക് കൂടി നൽകിയ തീരുമാനവും സർക്കാർ പുനഃപരിശോധിക്കും. ജനശ്രീക്ക് നൽകിയ ഫണ്ട് റദ്ദാക്കാനാകില്ലെന്നാണ് സർക്കാർ നിലപാട്. അതേസമയം ഫണ്ട് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് സർക്കാർ പറയുന്നു. ഇതിനായി അന്വേഷണ സമിതിയെ നിയോഗിക്കാനും സർക്കാർ തയ്യാറായേക്കും. ഇത് അംഗീകരിക്കാൻ LDF നേതൃത്വം തയ്യാറായാൽ സമരം തീരാനാണ് സാധ്യത. സമരം തീർക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് PK ശ്രീമതി പറഞ്ഞു. ഇതെല്ലാം നിസ്സാരമെന്ന് കാണുന്ന ഗവൺമെന്റിന്റെ ധാർഷ്ട്യം ഇനിയും വെച്ചുപൊറിപ്പിക്കാൻ കഴിയില്ല. സമരം കൂടുതൽ ശക്തമായി, കൂടുതൽ വിപുലമായി ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും ഈ രൂപത്തിലാണെങ്കിൽ. ഇപ്പോൾ നടത്തുന്ന ചർച്ചയിൽ പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ സെക്രട്ടേറിയറ്റിനടയിൽ LDF നേതാക്കളുടെ നിരാഹാര സത്യാഗ്രഹവും തുടങ്ങും. കേരള കോൺഗ്രസ് ബി സംസ്ഥാന കമ്മിറ്റി അല്പസമയത്തിനകം കൊല്ലത്ത് ചേരും. പാർട്ടിയുമായി ഒത്തുപോകാത്ത മന്ത്രി ഗണേഷ് കുമാറിന്റെ രാജി ആവശ്യപ്പെടുമെന്നാണ് സൂചന. അഞ്ജുരാജ് രാജി ആവശ്യപ്പെട്ടാലും അക്കാര്യത്തിൽ ഉറച്ചു തന്നെ നിൽക്കാനാണോ തീരുമാനം? ദിവീഷ്, 2 കേരള കോൺഗ്രസ് ബിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം കൊല്ലത്ത് ചേരുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് മുന്നോടിയായുള്ള
മുന്നോടിയായി കേരള കോൺഗ്രസിന്റെ ജനദിന സമ്മേളനം നടന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പോലും ബാലകൃഷ്ണപിള്ള പറഞ്ഞത് പാർട്ടി മന്ത്രിയെ പാർട്ടിക്കെതിരാക്കിയത് യു ഡി എഫ് നേതൃത്വമാണ്, ഞങ്ങൾക്കൊരു ദിവസം ഉണ്ടാകും എന്ന കാര്യം എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. അങ്ങനെയായിരുന്നു ആ വാക്കുകളുടെ സൂചന തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നിലവിൽ ഗണേഷ് കുമാറായുള്ള വിഷയങ്ങൾ സമഗ്രമായി ചർച്ചയ്ക്കെടുക്കും. അദ്ദേഹത്തിന്റെ രാജി സംസ്ഥാന കമ്മിറ്റി ഔദ്യോഗികമായി ആവശ്യപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയുന്ന സൂചനകൾ. 2 മണിയോടുകൂടിയാണ് യോഗം കൊല്ലത്ത് നടക്കുക. വിവരങ്ങൾ നൽകി.